ഞാനും എൻ്റെ കവിതയും ചിത്രവും ഒരേപോലെയാണെന്ന് പറഞ്ഞൊരു കവി ഉണ്ടായിരുന്നു, ഗുഹൻ, ടി ഗുഹൻ. നമ്മളെയൊക്കെ എന്താ പറയുക, അത്രയ്ക്കും വിഷമത്തിലും വേദനയിലും ആഴ്ത്തി കടന്നുപോയ ഒരു കവി. എത്രയോ മഴക്കവിതകൾ ഞാൻ ചൊല്ലാറുണ്ട്, ചൊല്ലിയിട്ടുമുണ്ട്, വായിച്ചിട്ടുണ്ട്. പക്ഷെ ഗുഹൻ്റെ 2 മഴക്കവിതകളുണ്ട്. ആ 2 മഴക്കവിതകൾ ഈ മഴക്കാലത്ത് പാടണം, ചൊല്ലണം എന്ന് എനിക്കൊരു ആഗ്രഹം. അങ്ങനെ ഗുഹൻ്റെ മഴയുടെ 4 അർത്ഥം എന്ന കവിത ഞാനിന്ന് ചൊല്ലുകയാണ്. അപ്പോൾ ഗുഹൻ്റെ ഓർമ്മ എല്ലാവരോടും ഒപ്പം ഞാനും പങ്കിടുകയാണ്. ഗുഹൻ തന്നെയായിരുന്നു, ഗുഹൻ മാത്രമാണ്. നിഴൽ വീഴ്ത്തി പെയ്യുന്ന മഴമേഘത്തിൻ തുണിയഴിക്കുന്ന കൈകളിൽ ചതിയുണ്ടായിരുന്നു. കടലിളകാതെ കാറ്റനങ്ങാതെ ഉമിനീറിയ ചിന്തകന്മാർ ഒന്നൊന്നായി കെട്ടടങ്ങി വട്ടിളകി പെയചൊല്ലി കോട്ടകൾ സ്വപ്നം കണ്ടവർ ഒന്നൊന്നായി വിടം വിട്ടു. പാപക്കറകളും അതിവിദഗ്ധ ശ്രമസ്വപ്നങ്ങളും കൊടും തമസിൽ ഒരപരാന്നത്തിൽ ആകാശങ്ങളായിരമ്പവേ സങ്കീർത്തനങ്ങളിൽ അലിഞ്ഞു പെയ്യുന്ന മഴയിൽ ചതിയുണ്ടായിരുന്നു. നിഴൽ വീഴ്ത്തി പെയ്യുന്ന മഴമേഘത്തിൻ തുണിയഴിക്കുന്ന കൈകളിൽ ചതിയുണ്ടായിരുന്നു. ആരും കൊതിക്കാതെ അറം പറ്റിയോർ തമ്മാമിൽ അറഞ്ഞു തീർന്നു. ദുഃഖിതരുടെ വഞ്ചനയിൽ ചതിയുണ്ടായിരുന്നു. ആരും കൊതിക്കാതെ അറം പറ്റിയോർ നല്ലവരിൽ നല്ലവരാമയൽ ദേശക്കാർ തമ്മാമിൽ അറഞ്ഞു തീർന്നു. ദുഃഖിതരുടെ വഞ്ചനയിൽ ചതിയുണ്ടായിരുന്നു. കുരിശേറേണ്ട മർത്യന്മാർ വേരുകിളിർത്തിലയും പൂവും കായുമായി കമ്പോടു കമ്പിടറി നിൽക്കുന്ന മഴയിൽ നൊന്തുവിറകൊണ്ടുയിർക്കുന്ന സങ്കടവ്രണങ്ങൾ മുനകളിൽ പൊക്കി ചുടുനീരുതിർക്കുന്ന പുണ്യചരിതയാം മിഴികളിൽ ചതിയുണ്ടായിരുന്നു. കുരിശേറേണ്ട മർത്യന്മാർ വേരുകിളിർത്തിലയും പൂവും കായുമായി കമ്പോടു കമ്പിടറി നിൽക്കുന്ന മഴയിൽ നൊന്തുവിറകൊണ്ടുയിർക്കുന്ന സങ്കടവ്രണങ്ങൾ മുനകളിൽ പൊക്കി ചുടുനീരുതിർക്കുന്ന പുണ്യചരിതയാം മിഴികളിൽ ചതിയുണ്ടായിരുന്നു. ഗുഹനെക്കുറിച്ച് ഓർക്കാത്ത ആരുണ്ടാവില്ല, അവരെ സുഹൃത്തുക്കളിൽ. ഗുഹൻ എന്തായിരുന്നു ആരായിരുന്നു എന്നൊന്നും നമുക്ക് പറയാനും പറ്റില്ല. ഏത് സമയത്തും പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന സാക്ഷാൽ വേലായുധനാണ് ഗുഹൻ. വേലും എല്ലാം ഉണ്ടായിരുന്നു കയ്യിൽ. വേലും ഭസ്മക്കുറിയൊക്കെ ആയിട്ട് ഒരു മുരുകൻ ഇങ്ങനെ കടന്നു വരും. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു, എൻ്റെ ഭാര്യയ്ക്ക് ഇഷ്ടമായിരുന്നു.
എൻ്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും ഗുഹൻ ഇഷ്ടമായി. അതിൽ ഏറ്റവും അധികം ഇഷ്ടം ഉണ്ടായിരുന്നത് എൻ്റെ രണ്ടാമത്തെ ബ്രദർ ഉണ്ടായിരുന്നു, രാജപ്പൻ ബാലകൃഷ്ണൻ എന്ന് പറയുന്നത്. രാജപ്പണ്ണനും ഗുഹനും കൂടി കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റൊരു ലോകമാണ്. അത് പറയാൻ പറ്റില്ല. പാർമോഹനെ കണ്ട അത് വേറൊരു രോഗം, കൽപ്പറ്റാരായണനെ കണ്ട അത് വേറൊരു രോഗം. ഇതേമാതിരിയാണ്. അവൻ്റെ ഏറ്റവും വലിയ അടുത്ത സുഹൃത്ത് ബേപ്പൂർക്കാരൻ, നമ്മളെ മജിഷ്യനായിരുന്നു, പ്രദീപ് ഹൂഡിനോ. അക്കാലം മുതലേ ഉള്ള ബന്ധമായിരുന്നു എനിക്ക് ഗുഹനായിട്ട്. ഗുഹൻ്റെ മഴ എന്ന് പറയുന്ന ഒരു കവിത കൂടി ചൊല്ലാൻ പോവാണ്. താലിക്കുരുക്കിൽ ഈ കടുമരച്ചോട്ടിൽ പരസ്പരം തിളച്ച് നാം മൂഖരായിരിക്കുമ്പോൾ മഴ മേടച്ചൂടിൻ പൊടിയടിച്ചു കലക്കി ഒരു കുടം തുള്ളിക്കെന്നിരമ്പി ഒരു മഴ എന്നിലേക്കൊരു നിന്നിലേക്കൊരു മഴക്കുളിർമയിൽ നമ്മിലാകെയൊരു മഴ. മേടച്ചൂടിൽ പൊടിയടിച്ചു കലക്കി ഒരു കുടം തുള്ളിക്കെന്നിരമ്പി ഒരു മഴ എന്നിലേക്കൊരു നിന്നിലേക്കൊരു മഴ. മഴക്കുളിർമയിൽ നമ്മിലാകെയൊരു മഴ. ഇടിമിന്നി മേഘം പൊഴിഞ്ഞ് നമുക്കൊരു കുഞ്ഞിനായി നമ്മിലൊരു മഴ. ഇടിമിന്നി മേഘം പൊഴിഞ്ഞ് നമുക്കൊരു കുഞ്ഞിനായി നമ്മിലൊരു മഴ. ചെറുമഴ പൊലിഞ്ഞു വീണ്ടും മേടസ്മൃതി ഒരു ശീതള ശ്യാമളമൃതിയായി ഒരു മഴ. നമ്മിലാകെ ഒരു മഴ ഗന്ധത്തിൻ മഞ്ഞളിച്ചു വിയർത്തൊലിക്കും ശരപ്രവാഹത്തിൻ മഴ. ചെറുമഴ പൊലിഞ്ഞു വീണ്ടും മേടസ്മൃതി ഒരു ശീതള ശ്യാമളമൃതിയായി ഒരു മഴ. നമ്മിലാകെ ഒരു മഴ ഗന്ധത്തിൻ മഞ്ഞളിച്ചു വിയർത്തൊലിക്കും ശരപ്രവാഹത്തിൻ മഴ. താലിക്കുരുക്കിൽ ഈ കഴുമരച്ചോട്ടിൽ പരസ്പരം തിളച്ച് നാം മൂകരായിരിക്കുമ്പോൾ മഴ, ഒരു മഴ, മഴ, മഴ. ഇതെല്ലാം ഗുഹൻ്റെ മഴകളാണ്. ഗുഹ, നിന്നെ ഓർക്കുന്നു ഞാൻ ഈ രാത്രിയിലും ഈ മഴയിലും. നമസ്കാരം ഗുഹ, നമസ്കാരം. എപ്പോഴെങ്കിലും ഈ വഴിക്കൊക്കെ വാ ഗുഹ, വരൂ വരൂ വരൂ.